നമസ്കാരം. ലോക്ക്ഡൗൺ കാലത്ത് നാടാകെ ഭീതി പരത്തിക്കൊണ്ട് ബ്ലാക്ക്മാന്റെ സാന്നിധ്യവും സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരം ബ്ലാക്ക്മാന്റെ സാന്നിധ്യം കണ്ടതായി നേരത്തെ മാധ്യമങ്ങളിൽ വാർത്ത വന്നതാണ്. കൂടുതലും കേരളത്തിന്റെ തെക്കൻ ജില്ലയിൽ ആയിരുന്നു ഈ രൂപത്തിന്റെ സാന്നിധ്യം ആദ്യം കണ്ടതെങ്കിലും പിന്നീട് അത് മറ്റ് ജില്ലകളിലേക്കും കാണപ്പെട്ടതായി സൂചനയുണ്ട്. തൃശൂരും മലപ്പുറത്തും കോഴിക്കോടും പലരും ബ്ലാക്ക്മാന്റെ ലീലാവിലാസങ്ങൾ കണ്ടതും അനുഭവിച്ചതുമാണ്. രാത്രികാലങ്ങളിൽ കുറച്ച് ആളുകളുടെ ശല്യം കൂടിയിട്ടുണ്ട്. ഇവരെ കയ്യിൽ നല്ല വണ്ണമുള്ള വടിയിൽ ആണി തറച്ചിട്ടും അതുപോലെ മുളക് പൊടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവരെ കയ്യിലുണ്ടാവും. അപ്പോൾ കൂടുതൽ അപകടകാരികളാണ് ഇവർ. അതുമാത്രമല്ല, നല്ല അഭ്യാസ പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്ന ആളുകളാണ്. അതായത് അനായസേന ഫ്ലെക്സിബിൾ ശരീരമാണ് ഇവരുത്. നല്ല ഇവരെ പിന്നാലെ ഓടിക്കഴിഞ്ഞ് നമ്മൾ എത്തൂല, ഏത് മതിലാണെങ്കിലും എടുത്തു ചാടി പോകുന്നതാണ്. ഇപ്പോൾ സ്റ്റേഷനിലൊക്കെ ഇവരെ അറിയിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കറുത്ത വേഷത്തിൽ ഭയപ്പെടുത്തുന്ന മുഖംമൂടിയും അണിഞ്ഞ് രാത്രിയിൽ ആൾക്കാരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമിച്ചും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു ഇവർ. ചിലപ്പോൾ വീടിന്റെ ജനൽച്ചില്ലിലും കതകിനും അടിച്ച് ശബ്ദമുണ്ടാക്കിയും വീട്ടുമുറ്റത്തെ ടാപ്പ് തുറന്നുവിട്ടും പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിച്ചുമൊക്കെ ആൾക്കാരെ ഭയപ്പെടുത്തുന്നു. പിടിക്കപ്പെടും എന്ന് വന്നാൽ കയ്യിൽ കരുതിയ മാരകായുധങ്ങളുമായി പ്രതിരോധിച്ച് രക്ഷപ്പെടുന്നതാണ് ഇവരുടെ രീതി. ഇതിനായി മുളക് പൊടി, വടിയിൽ ആണി തറപ്പിച്ച ആയുധങ്ങൾ തുടങ്ങിയവയും ഇവർ കയ്യിൽ കരുതാറുണ്ട്. കണ്ണൂർ ജില്ലയിലെ പാപ്പിനശ്ശേരിയിലും വളപട്ടണത്തും ബ്ലാക്ക്മാന്റെ സാന്നിധ്യം കണ്ടതായി പറയപ്പെടുന്നു. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ അതുമായി ബന്ധപ്പെട്ട വാർത്തകളും വീഡിയോകളും പ്രചരിച്ചിരുന്നു. വേഗതയും അസാമാന്യ മെയ്വഴക്കവും ഉള്ളവരാണിവർ. അതിനാൽ തന്നെ പിന്തുടർന്ന് പിടിക്കുക അത്ര എളുപ്പമല്ല എന്ന് ദേശക്കാർ പറയുന്നു. ഇവർക്കെതിരെ മുൻകരുതൽ എടുക്കുക എന്നതാണ് നമുക്ക് ചെയ്യാവുന്ന എളുപ്പവഴി. രാത്രിയിൽ തനിച്ച് യാത്ര ചെയ്യാതിരിക്കുക, വൈകിയും വീടിന് വെളിയിൽ ഇറങ്ങാതിരിക്കുക, രാത്രിയിൽ വീടിന് പുറത്തെ പൈപ്പിൽ നിന്ന് വെള്ളം തുറന്നു വിട്ടത് കണ്ടാലും പുറത്ത് ഇറങ്ങാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അധികാരികളും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.